നമസ്കാരം എല്ലാവർക്കും. കേരള കരിയേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായി പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ KPSC ഗസറ്റ് ഡേറ്റ് 15/9/2023 പബ്ലിഷ് ചെയ്ത നോട്ടിഫിക്കേഷനിലെ ഇലക്ട്രീഷ്യൻ പോലീസ് കോൺസ്റ്റബിൾ ഫോർ കേരള പോലീസ് മോട്ടോർ ട്രാൻസ്പോർട്ട് വിംഗ് എന്ന നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായി പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായി മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി കേരള കരിയേഴ്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കേരള PSCയുടെ ഡീറ്റെയിൽഡ് സിലബസ് തസ്തിക വൈസായി ലഭിക്കുന്നതിന് വേണ്ടി കേരള കരിയേഴ്സ് എന്ന ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള കരിയേഴ്സ് എന്ന ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. കേരള PSC പബ്ലിഷ് ചെയ്ത നോട്ടിഫിക്കേഷനിലെ കാറ്റഗറി നമ്പർ 247/2023 വിളിച്ചിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്. വിളിച്ചിരിക്കുന്ന തസ്തിക എന്ന് പറയുന്നത് ഇലക്ട്രീഷ്യൻ പോലീസ് കോൺസ്റ്റബിൾ. സാലറി സ്കെയിലായി കൊടുത്തിരിക്കുന്നത് 31,100 രൂപ മുതൽ 66,800 രൂപ വരെയാണ് സാലറി സ്കെയിലായി കൊടുത്തിരിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസി സ്റ്റേറ്റ് വൈഡായാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 28 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത് സ്റ്റേറ്റ് വൈഡായാണ്. അതിൽ ഡയറക്റ്റ് ജനറൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലാണ് ഇത് വരുന്നത്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക്, അതായത് 2/1/1997 1/1/2005 ഇടയിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ അപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ OBC കാൻഡിഡേറ്റ്സിന് 29 വയസ്സ് വരെയും SC അല്ലെങ്കിൽ ST കാൻഡിഡേറ്റ്സിന് 31 വയസ്സ് വരെയും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 41 വയസ്സ് വരെയും ഈ അപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷനിൽ ആദ്യമായി കൊടുത്തിരിക്കുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ്. അതിൽ ആദ്യമായി വരുന്നത് നിങ്ങൾ SSLCയോ അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ക്വാളിഫിക്കേഷനോ പാസ്സായിരിക്കേണ്ടതാണ്. രണ്ടാമത് ക്വാളിഫിക്കേഷനായി കൊടുത്തിരിക്കുന്നത് നിങ്ങൾ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് NTC ഇൻ ഇലക്ട്രീഷ്യൻ ട്രൈഡ് പാസ്സായിരിക്കേണ്ടതാണ്. അതായത് ITI ഇലക്ട്രീഷ്യൻ ട്രൈഡ് പാസ്സായിരിക്കേണ്ടതാണ്. രണ്ടാമത് ക്വാളിഫിക്കേഷനായി കൊടുത്തിരിക്കുന്നത് ഫിസിക്കൽ ക്വാളിഫിക്കേഷനാണ്. അതിൽ ആദ്യമായി വരുന്നത് താഴെ പറയുന്ന ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാ കാൻഡിഡേറ്റ്സിനും മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ ആദ്യമായി വരുന്നത് ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ, ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 81 മുതൽ 86 സെൻറ്റിമീറ്റർ വരെ, അതായത് നോർമൽ നിങ്ങൾക്ക് 81 സെൻറ്റിമീറ്ററും എക്സ്പാൻഷൻ ചെയ്യുന്ന സമയത്ത് 86 സെൻറ്റിമീറ്ററും ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ എക്സ്പാൻഷൻ ചെയ്യുന്ന സമയത്ത് മിനിമം 5 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും വേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ആദ്യമായി വരുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്ക് ഹൈറ്റ് 160 സെൻറ്റിമീറ്ററും ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 76 മുതൽ 81 സെൻറ്റിമീറ്റർ വരെ ഉണ്ടായിരുന്നാൽ മതിയാവുന്നതായിരിക്കും. അതായത് ചെസ്റ്റ് നോർമലി 76 സെൻറ്റിമീറ്ററും എക്സ്പാൻഷൻ ചെയ്യുന്ന സമയത്ത് മിനിമം 81 സെൻറ്റിമീറ്ററും ഉണ്ടായിരിക്കേണ്ടതാണ്. എക്സ്പാൻഷൻ മിനിമം 5 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും വേണ്ടതാണ്.
രണ്ടാമത് ക്വാളിഫിക്കേഷനായി കൊടുത്തിരിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ചയാണ്. താഴെ പറയുന്ന അളവുകൾ ഗ്ലാസുകൾ ഉപയോഗിക്കാതെ മിനിമം വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഓർഡർ എന്ന് പറയുന്നത് വിഷൻ റൈറ്റ് ഐ ലെഫ്റ്റ് ഐ എന്ന ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിലാദ്യമായി വരുന്നത് ഡിസ്റ്റൻസ് വിഷൻ 6x6 റൈറ്റ് ഐ ലെഫ്റ്റ് ഐ ഉണ്ടായിരിക്കണം. രണ്ടാമതായി വരുന്നത് നിയർ വിഷൻ 0.5 റൈറ്റ് ഐ ലെഫ്റ്റ് ഐ ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ ആദ്യമായി വരുന്നത് കണ്ണിൻ്റെ കാഴ്ച ഫുൾ ഫിൽഡ് വിഷൻ ഉണ്ടായിരിക്കണം. രണ്ടാമതായി കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കളർ ബ്ലൈൻഡ്നെസ്സോ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു രോഗങ്ങളോ ഒന്നും ഉണ്ടാവാനും പാടുന്നതല്ല. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾക്ക് അപ്പാരൻ്റ് ഫിസിക്കൽ ഡിഫക്റ്റുകൾ ഇതിൽ സൂചിപ്പിച്ചത് യാതൊന്നും ഉണ്ടാവാനും പാടുന്നതല്ല. നാലാമതായി കൊടുത്തിരിക്കുന്നത് എല്ലാ കാൻഡിഡേറ്റ്സും അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ താഴെ പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ്സും ആൻഡ് ഐ ടെസ്റ്റിൻ്റെയും വിത്തൗട്ട് ഗ്ലാസ്സുകൾ ഉപയോഗിക്കാതെ ഉള്ളത് ഫിസിക്കൽ മെഷർമെൻറ്റിൻ്റെ സമയത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിരിക്കും. നിങ്ങളുടെ ഫിസിക്കൽ മെഷർമെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കേണ്ടത് ഒരു മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്നായിരിക്കണം. അദ്ദേഹം ഗവൺമെൻറ്റിൽ മിനിമം അദ്ദേഹത്തിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സർജൻ അല്ലെങ്കിൽ ജൂനിയർ കൺസൾട്ടൻ്റെങ്കിലും ആയിരിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ നോട്ടിഫിക്കേഷൻ വുമൻ കാൻഡിഡേറ്റ്സിനും ഡിഫറൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും ഈ അപ്ലിക്കേഷൻ അയക്കാനായി പറ്റുന്നതല്ല. അപ്ലിക്കേഷൻ എലിജിബിലിറ്റി മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ അപ്ലിക്കേഷൻ അയക്കാനായി പറ്റുകയുള്ളൂ. അപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 18/10/2023. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നിങ്ങൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായി മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി കേരള കിരിയേഴ്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും കേരള കിരിയേഴ്സ് യൂട്യൂബ് ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.